ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ തടിയും തടിക്കുമോ. ഇന്ന് ഞാൻ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഹോം ടൂർ ഒന്നല്ല കേട്ടോ. നമ്മൾ ബെഡ്റൂമൊക്കെ കണ്ടിട്ട് ഹോം ടൂറാണെന്നൊന്നും കരുതണ്ട. ഹോം ടൂറൊന്നുമല്ല. നമ്മളെ വീടിൻ്റെ പരിസരത്ത് ഇവിടെ ഒരു കുറഞ്ഞ സ്ഥലമുണ്ട്. വീടിൻ്റെ ചുറ്റുമായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നൊന്നും കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇന്ന് തടിച്ച് നമ്മളിപ്പോഴില്ല, സനുന്ന് അവളെ വീട്ടിൽ പോയതാണ് കേട്ടോ. ഇതൊക്കെ കൃഷി എന്ന് പറയുമ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് ഒരുപാട് ആൾക്കാർ വീട്ടിൽ പല കൃഷികൾ ചെയ്യുന്നുണ്ട്. ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗുകളിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളെ ഉമ്മയും ഉപ്പയാണ് ഈ കൃഷിൻ്റെ ആൾക്കാർ. കൃഷി ചെയ്ത ആൾക്കാർ അവരാണ്. എപ്പോഴെങ്കിലുമൊക്കെ വല്ലപ്പോഴും വളരെ ചുരുങ്ങിയ സമയം എപ്പോഴെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാറുണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗം എന്തൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്, ഉമ്മ ഇപ്പം എന്തൊക്കെയാണ് നട്ട് വളർത്തിയത് എന്നൊക്കെ ഒന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാന്ന് ചോദിച്ചാൽ ഞങ്ങളല്ല കേട്ടോ. പ്രവർത്തിച്ച ഫുള്ള് ഉപ്പയും ഉമ്മയാണ്. നമ്മളിത് കാണിക്കാന്നേ ഉള്ളൂ. എന്തൊക്കെ ആയിട്ടാണ് നമ്മളെ വീട്ടുവളപ്പിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ പ്രധാനമായിട്ട് പറയേണ്ട ഒരു സാധനം ചീര. ഈ ചീര നിങ്ങളൊക്കെ കണ്ടു കാണും അല്ലേ? വീട്ടുവളപ്പിലുണ്ടാകുന്ന ഒരു തരം ചീര. പക്ഷെ ഇവിടെ ഈ ചീര സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മളാരും നട്ടതല്ല എന്നാണ്. ഇവിടെ ഉപ്പയോ ഒന്നും നട്ട ചീരല്ല ഇത് എവിടെ നിന്നോ ഒന്ന് ഇതിൻ്റെ വിത്ത് വല്ല പക്ഷികളോ എന്തോ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം മുളച്ചു. വീടിൻ്റെ ഫ്രണ്ടിലെ മുഴുവൻ ഭാഗത്തും ഈ ചീര, മുറ്റത്തടക്കം കണ്ടോ, മുറ്റത്തടക്കം ചീര വന്നിട്ട് നിറഞ്ഞ് കിടക്കുകയാണ്. ഇതിലുള്ള ഈ ഒരു മൊട്ട് ഈ മൊട്ടുന്ന തെറിക്കുന്ന ഇത് വിടരുമ്പോൾ ഒരു പൂവായിട്ട് വിടരും. അതിൽ നിന്ന് തെറിക്കുന്ന കായ വിത്ത് എന്ത് ചെയ്യും, പറമ്പിലൊന്നായിട്ടായിട്ട് ഇഷ്ടം പോലെ ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഉള്ളൊരു സാധനമാണ് ചീര. നിറഞ്ഞ് നടക്കുന്നുണ്ട് ചീര. മഴ പെയ്യുമ്പോൾ ഇത് തളർത്ത് ഉണ്ടാവുകയാണ്. നമ്മളെ വീട്ടിലൊരു മെയിൻ ഉമ്മയുടെ പേടി കൃഷിയിലെ മെയിൻ സംഭവമാണ് മുളക്. പലതരം മുളക് തൈകൾ അവർ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ മെയിനാണ് ചീരാമുളക് എന്ന് പറയുന്ന സാധനം. ഇപ്പം ഒരുപാട് പറിച്ചു കഴിഞ്ഞതാണ്, എന്നാലും ഉണ്ട്, നല്ലോണം ഉണ്ട്. വേറെ തൈകളുണ്ട്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു മുളകാണ്. കുറച്ചുകൂടി വലിയ നമ്മളെ പച്ചമുളക് പോലത്തെ കുറച്ച് വലിയ സൈസ് മുളകാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് വലിയ മുളകാണ്. ഈ മുളകിൻ്റെ ഐറ്റം ഏതൊക്കെ ഇനത്തിൽ പെട്ടതാണെന്ന് പറയാൻ നമുക്കറിയില്ല. എന്നാലും ഇതിനെക്കുറിച്ച് എന്താ പറയുക, ഇങ്ങനത്തെ മുളക് ഒരുപാടുണ്ട്. മുളകുകളും ഒരുപാടുണ്ട്. ഇപ്പം കുറേ പറിച്ചു പോയതാണ്. പിന്നെ ഇത് വേറൊരു തരം മുളകാണ്. ഇത് പറിക്കാനായ മുളകാണ്, ചുവപ്പ് കളറിൽ. ഇതും അതേപോലെ മറ്റൊരു വ്യത്യസ്തമായ മുളകാണ്. മുളകുകൾ ഉണ്ടായിരുന്ന ഒരുപാട് പറിച്ചു കഴിഞ്ഞതാണ്. ഇത് മറ്റൊരു തൈയാണ്. ഇതിൽ മുളക് കാണുന്നില്ല, വേറൊരു ജനസിൽപ്പെട്ട സാധനമാണിത്. അതേപോലെ കുറ്റിക്കുരുമുളക്, ഇത് ഉപ്പ മാറ്റി നടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. വഴുതിന തൈ ഉണ്ട്. ഒരു റോസ് ചെടിയുടെ തൈ, ഇത് ഉമ്മ കൊണ്ടുവന്ന് കുത്തിയിട്ടതാണ്. അപ്പോൾ വലുതായി ഉണ്ടായി. ഉമ്മയുടെ കലശലിൽപ്പെട്ട ചെടികളാണ്, ഉമ്മ നട്ടുപിടിപ്പിച്ച ചെടികളാണ്. നന്നായിട്ട് പൂവൊക്കെ വിരിഞ്ഞിട്ട് പല കളറിലുള്ള മല്ലിച്ചപ്പ് നമ്മൾ കറിയിലൊക്കെ ഇടുന്ന മല്ലിച്ചപ്പിന് പകരം ഉപയോഗിക്കുന്ന ഒരു ഇലാണിത്. ഇതിവിടെ ഒരുപാടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ ചെടി കളക്ഷൻസാണ് ഇതൊക്കെ. നാരങ്ങയുടെ തൈയാണ്, ഞാൻ വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ നട്ടതാണ്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിലുണ്ടാവുന്ന ഓറഞ്ച്, ചെറിയ ഓറഞ്ചാണ് ഉണ്ടാവുക. ജ്യൂസ് അടിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള, ഇതിനൊരു പ്രത്യേക പേരുണ്ടായിരുന്നു അന്ന്, ഇപ്പം എന്നോട് മറന്നു. ചെറിയ ഓറഞ്ചുകളാണ് ഉണ്ടായത്. നമ്മൾ ചെറുനാരങ്ങ പോലെ ഉണ്ടാവുന്ന ഓറഞ്ചാണ്. പക്ഷേ ജ്യൂസ് അടിക്കാൻ മാത്രമേ അത് കഴിക്കാൻ പറ്റില്ല, ജ്യൂസ് അടിക്കാം. പിന്നെ തുളസി, പിന്നെ കണ്ടതിലൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു ചെടിയാണ്, ഉമ്മ നട്ടുപിടിപ്പിച്ചൊരു ചെടിയാണ്. ഭയങ്കര ഇഷ്ടമായൊരു ചെടിയാണ്, കാണാൻ നല്ല രസമുണ്ടാവും. തെച്ചി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഔഷധ ഗുണമുള്ള സാധനം കൂടിയാണ് തെച്ചി. റംബുട്ടാൻ നമ്മൾ ചെറിയൊരു തൈ വാങ്ങി നട്ടതായിരുന്നു കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വലുതായി വരുന്നുണ്ട്. പിന്നെ ഉമ്മാൻ്റെ ചെടികളാണ് ഇതൊക്കെ.
പപ്പായയുടെ മറ്റൊരു തൈ, ഇവിടെ കർമൂസ എന്നാണ് പറയുക. ഉപ്പയുടെ മെയിനായിട്ടായ വാഴ കൃഷി അതുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ വീട്ടിലുള്ള കൃഷിയിൽ. ഇനി ഉപ്പയുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് വേറൊരു സംഭവമുണ്ട്, കുരുമുളക്. നമുക്ക് അതൊന്ന് നോക്കാം. എവിടെ മരങ്ങളുണ്ട് അതിലൊക്കെ ഉപ്പ കുരുമുളക് തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ഔഷധ ഗുണമുള്ള സാധനമാണ് കഞ്ഞിക്കൂർക്കൽ. കുട്ടികൾക്കൊക്കെ നല്ല സാധനമാണിത്. ഇതിനെക്കുറിച്ച് അറിയാൻ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. എന്നാലും കഞ്ഞിക്കൂർക്കൽ കേട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ. കുരുമുളക് ആയതുകൊണ്ട് തന്നെ കുരുമുളക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഇതൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. പുതിയ തിരികൾ വരുന്നുണ്ട്. ഓക്കെ, മനസ്സിലാവും. പുതിയ തിരികളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രാവശ്യത്തെ വിളവ് കഴിഞ്ഞതാണ് ഇതൊക്കെ. കുരുമുളകിൻ്റെ വള്ളി ഇഷ്ടം പോലെ ഇങ്ങനെ എല്ലാത്തിലും ഉപ്പ പടർത്തിയിട്ടുണ്ട്. ഗ്രോ ബാഗിൽ മറ്റൊരു ജനസിൽപ്പെട്ട മുളക്, പച്ചമുളകിൻ്റെ തന്നെ വേറൊരു ജനസിൽപ്പെട്ട മുളക് തൈ ഇതാ ഇവിടെ ഉണ്ട്. പച്ചമുളക് തന്നെയാണെന്ന് തോന്നുന്നു, പച്ചമുളക് തന്നെ. ഇതൊക്കെ നമ്മളെ സനു തടിച്ചീൻ്റെ ചെടി കളക്ഷൻസ് ആട്ടോ. അവള് സെറ്റാക്കി വെച്ച ചെടികളാണ് ഇത് കാണുന്നതൊക്കെ. ഇതൊക്കെ നമ്മളെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വീഡിയോയിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഡ്രോപ്സിൽ വെക്കുന്ന സാധനങ്ങളാണ് ഈ ചെടികളൊക്കെ. പിന്നെ കറ്റാർ വാഴ ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. കറ്റാർ വാഴയുടെ കുറേ തൈകൾ എങ്ങനെയുണ്ട് ചട്ടിയിലാക്കി നട്ടുപിടിപ്പിച്ച് വെച്ചാണ്. നോക്കിയ വലിയൊരു കറ്റാർ വാഴ ഉണ്ട്. കോവക്കങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. നമ്മൾ കറി വെക്കാനും അതേപോലെ ഉപ്പേരി വെക്കാനും മിക്ക് വരട്ടി അല്ലേ, ഉപ്പേരി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കോവക്ക. ഇപ്പം മഴ ആയതുകൊണ്ട് കുറവാണ് ഇതിൻ്റെ മുകളിൽ. നല്ല വിളവെടുപ്പ് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. നമ്മളെ എന്താ പറയുക, ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വിളവെടുപ്പ് തരുന്നതിൽ പെട്ടതാണ് കുരുമുളക്. ഒരുപാട് വള്ളികളുണ്ട്. എന്നൊക്കെ നമ്മൾ വിൽക്കാറുണ്ടെങ്കിലും വീട്ടിൽ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന കുരുമുളക് ഇവിടെ നിന്നാണ് കിട്ടുന്നത് തന്നെ എടുത്തിട്ടാണ് ഉപയോഗിക്കാറ്. വീടിൻ്റെ സൈഡിലൊക്കെ വന്ന എല്ലാ ചെറിയ ചെറിയ മരങ്ങളെ മുകളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കുരുമുളകിൻ്റെ വള്ളി ഇങ്ങനെ പടർത്തിയിട്ടിട്ടുണ്ട്. ഒരു സപ്പോട്ടയുടെ മരമുണ്ട്. അതിൽ കായ് 1-2 പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്, എന്നാലും വലിയ മരമായിട്ടില്ല. ഒരു പേരയ്ക്ക മരമുണ്ട്. ഇത് നല്ല കായ് കിട്ടുന്ന കേട്ടോ. നല്ല മധുരമുള്ള വെള്ള പേരയ്ക്കാണ്. ഉൾവശം വെളുത്തിട്ട് നിൽക്കുന്ന പേരയ്ക്കാണ് ഇതിലുണ്ടാവാറ്. ഇങ്ങനെ നോക്കിയാൽ കാണാൻ ഇഷ്ടംപോലെ പേരയ്ക്ക ഇപ്പോൾ തന്നെ ഉണ്ട്. ആ കവറിലൊക്കെ കെട്ടി വെച്ചതാണ്. പറവകൾ കൊത്തിപ്പോകുന്നതിന് പഴുത്തത് കെട്ടിവെച്ചാണ്. എന്നാലും പറവകൾക്ക് തിന്നാൻ നമ്മൾ കൊടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. കാരണം അവർക്കും നല്ലോണം കിട്ടുന്നുണ്ട്, നമുക്കും നല്ലോണം കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു പഴുത്ത പേരക്കുണ്ട്. നമുക്ക് അതൊന്ന് പറിച്ചെടുക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ആ പഴുത്ത പേരക്ക പറിച്ചെടുത്ത് മുളകിൻ്റെ അങ്ങനത്തെ കുറച്ച് തൈകൾ ഇവിടെ തന്നെ ഉണ്ട്. ഇതിലൊരു തരം വൈറ്റ് മുളകാണ് ഉണ്ടാകുന്നത്. വൈറ്റ് മുളകാണ് ഈ തൈയിലുണ്ടായത്. ചെറിയ മുളകാണ്, നല്ല എരിവുണ്ടാവും കേട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള കറിവേപ്പില അത് നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാറില്ല. ഇഷ്ടം പോലെ ഇവിടെ ഉള്ളൊരു സാധനമാണ് കറിവേപ്പില. ഇതൊക്കെ ഇങ്ങനെ ചെറിയ തൈകൾ പൊട്ടിമുളച്ചതാണ് കറിവേപ്പിലയുടെ. ഇവിടെ നോക്കിയാൽ കാണാം. അതേപോലെ നമ്മളെ വീടിൻ്റെ ബാക്ക് ഭാഗത്തൊരു കോവക്കയുടെ ഒരു വള്ളി സെറ്റോട് മേപ്പി വളർത്തിയതാട്ടോ. ഇതൊക്കെ നല്ല നെറ്റൊക്കെ കെട്ടി. വീടിൻ്റെ ബാക്ക് ഭാഗത്തൊരു നെല്ലിമരം ഉണ്ട് കേട്ടോ, നെല്ലി. പക്ഷെ ഇതിൽ കായ്ച്ചിട്ടൊന്നുമില്ല നെല്ലി. ഇതുവരെ വളർന്നു വരുന്ന ഒരു മരമാണ്, ചെറിയ തൈയാണ്. പിന്നെ എല്ലാ വീട്ടിലും കാണുന്ന പോലെ ഒരുപാട് വാഴകളുണ്ട്. അതായത് കുരുമുളകിൻ്റെ തൈയാണ്, വള്ളിയാണ് നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതലുള്ള ഒരു ഐറ്റം. പിന്നെ വാഴ കൃഷി, വഴുതിന ചെയ്ത് വെച്ചേക്കുന്നതാണ്. അവിടെ ഒരു പൈപ്പിൽ കാണുന്ന ജൈവവള സംഭരണം കേട്ടോ. ഇത് ഒരു ബ്ലാക്ക് പൈപ്പ് ഇട്ടിട്ട് ഇതിലേക്ക് നമ്മൾ ഫുഡിൻ്റെ വേസ്റ്റ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് നിറയ്ക്കും. അപ്പോൾ അത് വളമായിട്ടിട്ടു. അതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന വളങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യുന്ന കൃഷികളിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ വഴുതിനയിൽ കായൊക്കെ പറിച്ചു പോയിട്ടുണ്ട് കുറേ. എന്നാലും ഇവിടെ താഴ്ഭാഗത്തായിട്ട് ഒന്ന് കാണുന്നുണ്ട്, ഒരു വഴുതിന ഉണ്ടായിട്ടുണ്ട്. ഇത് അതേപോലെ തന്നെ മറ്റൊരു ജനസ് മുളകാണ് ഉണ്ടോ. അതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഒരു നമ്മുടെ ബൾബിൻ്റെയൊക്കെ പോലുള്ള ഷേപ്പിലുള്ള മുളക്. നല്ല എരിവുള്ള മുളകാട്ടത്. പിന്നെ ഇപ്പം അടുത്ത് കൃഷി ചെയ്താണ് ചേന കൃഷി. ഇതിങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട് ചേന. വാഴ കൊലച്ചിട്ടുണ്ട്, കൊലിച്ച് വന്നിട്ടുണ്ട്. ചെറിയ കായ് മുപ്പത്തിട്ടില്ല. അവിടെ ഒരു മത്തൻ്റെ വള്ളി, മത്തൻ കുമ്പളങ്ങയുടെ വള്ളി. കായ് ആയിട്ടില്ല, അപ്പോഴേക്ക് മഴ പെയ്തു.
കുമ്പളങ്ങയുടെ വള്ളി. ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ നല്ലതായ തഴുതാമ എന്ന് പറയുന്ന സാധനമാണിത്. ഇത് അതേപോലെ ഒരു ഔഷധ ഗുണമുള്ള സാധനമാണ് കരിനെച്ചി എന്ന് പറയുന്ന സാധനം. മാവിലും ഒക്കെ ആയിട്ട് ഒരു ഒട്ടുമാവ്, അത് അങ്ങനത്തെ കമുങ്ങ് ഒക്കെ ഉണ്ട്. അതിലൊക്കെ മുളക് വള്ളി വളർത്തിയിട്ടുണ്ട്, കുരുമുളകിൻ്റെ. പിന്നെ അതാ ചേമ്പ്, വലിയൊരു ചേമ്പുണ്ട് ഇവിടെ നമ്മുടെ വീട്ടിൽ ബാക്ക് വശാട്ടോ. അതൊക്കെ വലിയൊരു ചേമ്പ്. നേരത്തെ പറഞ്ഞ കറിവേപ്പിൻ്റെ തൈ ഒരുപാടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കറിവേപ്പിൻ്റെ തൈ ഉണ്ട് കേട്ടോ. പഴുത്ത് നിൽക്കുന്ന പപ്പായ ഉണ്ട്, പിടിക്കാറായത് പപ്പായ ഉണ്ടായതാണ് ഇതൊക്കെ. പിന്നെ ആ കാണുന്നതാണ് ബട്ടറിൻ്റെ മരം. കുരുമുളകിൻ്റെ വള്ളി പടർത്തി കയറ്റിയിട്ടുണ്ട് ഈ തേക്കിൽ. അപ്പോൾ ഈ ചാക്കിലെന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ കണ്ടിക്കേങ്ങാണ്. കണ്ടിക്കേങ്ങ് നട്ട് വളർത്തി ഒരു കവുങ്ങിൻ്റെ മുകളിലൂടെ അതിൻ്റെ വള്ളി ഇങ്ങനെ കയറി പോകുന്നതാണ്. അവിടെയൊക്കെ കവുങ്ങിൻ്റെ മുകളിൽ കണ്ടിക്കേങ്ങ് വളർത്തിയിട്ടുണ്ട് കേട്ടോ. കൂവ, മഞ്ഞൾ ഒക്കെ അതും കൃഷിയുണ്ട് കേട്ടോ. ചിരാമുളകിൻ്റെ തൈയാണ്. ഇവിടെയും ഒരു പൊട്ടിയ ബക്കറ്റിലും എന്ത് ചെയ്തിട്ടുണ്ട്, കറ്റാർവാഴ വളർത്തിയിട്ടുണ്ട്. അരിവേപ്പ് ഉണങ്ങിയിട്ടുണ്ട് മരം. പക്ഷെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് തേയ്ത്ത് വരും കേട്ടോ. സീസണായിട്ട് വരുന്ന വൈരി ഇങ്ങനെ തേയ്ത്ത് വരാറുണ്ട്. അതിലും മുളകിൻ്റെ വള്ളി ഇപ്പം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അതാ വേറൊരു അരിവേപ്പിൻ്റെ തൈ വെച്ച് പിടിപ്പിച്ച, ഇത് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നതായിരുന്നു. ഉപ്പാണിത് നട്ടുപിടിപ്പിച്ച് അങ്ങനെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയ തെങ്ങുണ്ടാവുന്ന ദ്വീപ് തെങ്ങ് അതിൽ പെട്ടതായിരുന്നു. അപ്പോൾ അതിന് ചെറിയ കേട് വന്നപ്പോൾ അതിൻ്റെ തൂമ്പൊക്കെ വെട്ടി ഇപ്പോൾ അതാ പുതിയ തൂമ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഒരു ഒട്ടുമാവിൻ്റെ തൈയാണിത്. അതേപോലെ മറ്റൊരു തൈ അവിടെ ഉണ്ട്. ഇവിടെ നമ്മളിങ്ങനെ ഒരു ചെറിയ ഈ നമ്മുടെ അരിവേപ്പിന് വേണ്ടി ചെറിയൊരു തട കെട്ടിയതാണിത്. അതിൽ മുളകും ഇപ്പോൾ വളർത്തിയിട്ടുണ്ട്. പിന്നെ അതവിടെ ഇത് ഉമ്മൻ്റെ ചെടി കലക്ഷനാണ് ഇതൊക്കെ. ഞാനും സനും കൂടെ നട്ടതാണ് ഈ ചെടികൾ. വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കിയാൽ ഇതാ നിങ്ങൾക്ക് കാണാം, ரொம்ப നിറച്ചും നമ്മളെ ചീര ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതാ ഇതൊക്കെ ഇവിടെ കൃഷി ചെയ്യാണ്. ഇവിടെ നമ്മളെ വീടിൻ്റെ മോൾ വശത്ത് കയറിയായിരുന്നു. ടെറസിൻ്റെ മുകളിൽ കയറുമ്പോൾ നമ്മൾ താഴ്ന്ന് കണ്ടൊരു മാവാട്ടത്. ഇത് അവിടെ ഇവിടെയൊക്കെ മാങ്ങ ഉണ്ട്. കുറേ പഴുത്ത നമ്മൾ പറിച്ചു. അവിടെയൊക്കെ മാങ്ങ ഉണ്ട്. എന്നാലും നമ്മൾ കുറച്ചൊക്കെ നമ്മൾ പറിച്ച്. പഴുത്ത നല്ല മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങാണിത്. ഇത് നമ്മൾ നേരത്തെ പറിച്ച പേരക്കയുടെ ഒരു കൊമ്പാണ് കേട്ടോ. അങ്ങോട്ടുള്ള പേരക്കകൾ ഇങ്ങനെ വളർന്ന് വരുന്നുണ്ട്. നല്ല ചെറിയ പേരക്ക അതാ മുട്ടിട്ട് ഉണ്ടായി പേരക്കായി വരുന്നുണ്ട്. പഴുത്തിട്ടില്ല ഇവിടെ ഒന്നും. പറമ്പിലേക്ക് നോക്കുമ്പോൾ അങ്ങ് കാണാം ഇവിടെ ഒക്കെ ഇതാ മരത്തിൻ്റെ മുളക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കുരുമുളകിൻ്റെ തൈ ഇതിലൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പറമ്പാണ് കാണുന്നത് കേട്ടോ. ബാക്കിൽ അമ്മാൻ്റെ വീടാണ്. നമ്മളെ പേരക്കയാണിത്. പേരക്കയുടെ മരത്തിൻ്റെ തൂമ്പ് ഭാഗം അതൊക്കെ ഇതാ പെഴുപ്പായി വരുന്നുണ്ട്. കണ്ടില്ലേ, പേരക്ക ഇതിലുള്ള ഒടിച്ചെന്ന് തോന്നുന്നു. അവിടെ അതാ പേരക്ക പൂവിട്ടിട്ടുണ്ട്, മുട്ടിട്ട് വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ വീടിൻ്റെ ബാക്ക് വശത്തുള്ള നമ്മുടെ കോവക്കയുടെ വള്ളി പടർത്തിയതാണ്. ഇത് ഒരു നെറ്റ് കെട്ടി അതിലാണ് ഇത് ഫുള്ളായിട്ട് പടർത്തിയിട്ട്. ആ നെല്ലിമരത്തിൻ്റെ മോൾ ഭാഗത്തു നിന്നുള്ള വ്യൂ ആട്ടോ അത്. നെല്ലിമരം അതങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നല്ലോണം പുളി ഉണ്ടാകുന്ന വലിയൊരു മരമായിരുന്നു. അപ്പോൾ നമ്മളെ വീട് പുതുക്കി പണിത സമയത്ത് ആ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ആ മരം വെട്ടേണ്ടി വന്നു. അതിൻ്റെ സൈഡിൽ വേറെ ചെറിയ മരം ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. വലിയൊരു മരം പുറത്തേക്ക് ഉണ്ടായിരുന്നു, അത് നമ്മൾ വെട്ടി ഒഴിവാക്കി. പിന്നെ ഒരുപാട് കവുങ്ങ്, തെങ്ങ് ഒക്കെ ആയിട്ട് അത്യാവശ്യം ചോലുള്ളൊരു സ്ഥലമാണ് കേട്ടോ നമ്മളത്. കറിവേപ്പില ഒരുപാടുണ്ടെന്ന് പറഞ്ഞില്ലേ, കറിവേപ്പില ഇതാണ് വലിയൊരു മരമുണ്ട്. അതിന് നിറച്ച് കറിവേപ്പില ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് വ്യൂ കിട്ടാത്തതുകൊണ്ടാണ് വീടിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. പക്ഷേ ഈ അരിവേപ്പ് താഴെന്ന് ഞാൻ കാണിച്ചില്ല. ഈ അരിവേപ്പ് ഉണങ്ങിപ്പോയിട്ടോ, ഫുള്ളായിട്ട് ഉണങ്ങി. പക്ഷേ ഇത് ഉണങ്ങിയാലും ഈ ഒരു ടൈമിൽ ഇങ്ങോട്ട് തിളർത്ത് വരാറാണ് പതിവ്.
വീടിൻ്റെ മുറ്റത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ അങ്ങനെ കാണാം. നമ്മളെ ആ ചീര കണ്ടോ, ഈ മോളിൽ നിന്നുള്ളൊരു വ്യൂ കാണിക്കാം കേട്ടോ. ചീരത ആ സൈഡിലൂടെ ഇങ്ങനെ ഉണ്ടായത് കണ്ടോ. ഇനി ഇവിടെ നമുക്ക് കുറച്ച് കൃഷിയൊക്കെ ഇറക്കാനുള്ള പ്ലാൻ ഉണ്ട്. ഞാനും സാനും കൂടെ ഇവിടെ കുറച്ച് ഗ്രോ ബാഗിൽ കുറച്ച് കൃഷിയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഭാഗത്തായിട്ടൊരു എന്താ പറയുക പക്ഷിക്കൂടും ഒക്കെ സെറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഒരു സാധനം നമ്മൾ നട്ടുപിടിപ്പിച്ച് അതിനൊരു വിളവ് കിട്ടി നമ്മളത് ഭക്ഷിക്കുക, അതല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഞാൻ അത് അനുഭവിച്ചിട്ടില്ലെങ്കിൽ കൂടെ ഇല്ലയെന്ന് പറഞ്ഞൂടാ, എപ്പോഴെങ്കിലുമൊക്കെ ഞാനും നട്ടുപിടിപ്പിച്ച സാധനങ്ങളിൽ നിന്നൊക്കെ എനിക്കും എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ആ സന്തോഷം കണ്ടു വളർന്ന ഒരാളാണ്. ഞങ്ങളെ ഉപ്പൻ്റെയും ഉമ്മൻ്റെയൊക്കെ സന്തോഷം, ആ വിളവെടുത്ത് അത് പാചകം ചെയ്ത് അത് ഭക്ഷിക്കുമ്പോൾ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷം അത് വലുതാണ്. ഒരുപാട് എന്താ പറയുക, ഭയങ്കര ഹാപ്പിനെസ് ഉള്ളൊരു സംഭവമാണ്. നമുക്കും ഇതേപോലെ നമ്മളെ വീടിൻ്റെ ടെറസിൽ കുറച്ചും കൂടി വെജിറ്റബിൾസൊക്കെ പിടിപ്പിക്കണം എന്നുണ്ട്. പിന്നെ പറഞ്ഞ പോലെ ഒരു കിളിക്കൂടൊക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. ഒക്കെ വഴിയെ നമുക്ക് സെറ്റാക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് നമുക്ക് ആദ്യം വേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. തുടർന്ന് അങ്ങോട്ട് ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതേപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ഒക്കെ ചെയ്യണം. നല്ല നല്ല വീഡിയോകൾ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, സൈനിങ് ഓഫ്, തടിയൻ.